മുഅ്മിനീങ്ങളെ, ഉമ്മ പെങ്ങന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ ജന്നാത്തുൻ നഈം എന്ന സ്വർഗ്ഗത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. നമ്മളെല്ലാവരും വൈകിയ വേളയിലാണ് ഇരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അല്പസമയത്തിനകം നമ്മുടെ റാത്തീബ് പരിപാടി തുടങ്ങും. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് രണ്ട് അഅറാബിയായ മനുഷ്യന്മാർ വന്നിട്ട് ചോദിച്ചു. അതിൽപ്പെട്ട ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യുൻ നാസി അഫ്ളൽ, നബിയെ ജനങ്ങളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ ആരാണ് നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ അഅറാബിയായ മനുഷ്യൻ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തൂബാ ലിമൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, അഥവാ ഖൈറുൻ നാസി മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനാണ് ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ. ആരാണത്? മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, അയാളുടെ ആയുസ് നീണ്ട ആയുസ് അയാൾക്ക് കിട്ടി, ദീർഘമായ ആയുസ് അയാൾക്ക് കിട്ടി. വഹസുന അമലുഹു, ആയുസ് കിട്ടി എന്ന് മാത്രമല്ല, വഹസുന അമലുഹു, ആ കിട്ടിയ ആയുസ്സിൽ അയാൾ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു, ദീനിന് ഉപകാരമായ പ്രവർത്തനങ്ങൾ ചെയ്തു, മറ്റുള്ള ആളുകൾക്ക് ഫലപ്രദമായ പ്രവർത്തനങ്ങൾ ചെയ്തു, ആഖിറത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ അയാൾക്ക് കിട്ടിയ ആയുസ് കൊണ്ട് അയാൾ ഈ ദുനിയാവിൽ ചെയ്തു തീർത്തു. അയാളാണ് ഏറ്റവും ശ്രേഷ്ഠനായ ആള് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം. അൽഹംദുലില്ലാഹ്, നമ്മളൊക്കെ മുഹ്യിദ്ദീൻ റാത്തീബിന്റെ വാർഷികത്തിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇല്ലാത്ത ഒരു പ്രത്യേകത ഈ വർഷത്തിനുണ്ട്. നമ്മുടെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പൊളിക്കപ്പെട്ട മുഹ്യിദ്ദീൻ റാത്തീബ് കൊട്ടിങ്ങ അൽഹംദുലില്ലാഹ് ഈ വർഷം നമുക്ക് വീണ്ടും ഉദ്ഘാടനം ചെയ്ത് ലഭിക്കപ്പെട്ടു. ഇൻഷാ അല്ലാഹ് ഒരു 10 മിനിറ്റിന്റെ ഉള്ളിൽ അവിടെ നമ്മുടെ വാർഷിക മുഹ്യിദ്ദീൻ റാത്തീബ് ഇൻഷാ അല്ലാഹ് ആരംഭിക്കും. എല്ലാ ആളുകളും റാത്തീബ് കഴിഞ്ഞിട്ടേ പോകാവൂ ഇൻഷാ അല്ലാഹ്. ഇന്ന് കുറച്ച് സമയം വൈകിയെങ്കിലും വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ. എല്ലാ ആളുകളും കുറച്ച് സഹകരിച്ച് ക്ഷമിച്ച് ഇൻഷാ അല്ലാഹ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ തൂബാ ലിമൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു, നല്ല നല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. രണ്ടാമത്തെ അഅറാബിയായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, അയ്യുൽ അമലി ഖൈർ, ഏത് പ്രവർത്തനമാണ് നബിയെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനം? അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൻ തുഫാരിഖ ദുനിയ വലിസാനുക റത്ബും മിൻ ദിക്രില്ലാഹ്, നീ ദുനിയാവിനെ വിട്ടുപിരിയുന്ന സമയത്ത് വലിസാനുക റത്ബും മിൻ ദിക്രില്ലാഹ്, നിന്റെ നാവ് അല്ലാഹുവിന്റെ ദിക്ർ കൊണ്ട് ഇങ്ങനെ നനഞ്ഞ സ്ഥിതിയിൽ ഉണ്ടായിരിക്കണം. നിന്റെ നാവിൽ ഒരു നനവുണ്ടായിരിക്കണം. എന്തിനാലാണ് ആ നനവുണ്ടാവേണ്ടത്? ഒരുപാട് സംസാരിച്ചതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ ചീത്ത പറഞ്ഞതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ കുറെ
തമാശ പറഞ്ഞതിന്റെ പേരിലല്ല. വലിസാനുക റത്ബും മിൻ ദിക്രില്ലാ, അല്ലാഹുവിന്റെ ദിക്റുകൾ ഇങ്ങനെ ചൊല്ലിയിട്ട് ആ ദിക്റുകൾ കൊണ്ട് നിന്റെ നാവിന് ഒരു നനവ് നീ മരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമല് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമുക്ക് പഠിപ്പിക്കുന്നത് കാണാം. ആ ദിക്ർ മരിക്കുന്ന സമയത്ത് നമ്മുടെ നാവിൽ വരണമെങ്കിൽ നമ്മുടെ മുൻഗാമികളായ മഹാന്മാര് നമുക്ക് പഠിപ്പിച്ച റാത്തീബുകളും ദിക്റുകളും അദ്കാറുകളും അവര് ചൊല്ലിത്തന്ന ബൈത്തുകളും അവര് ചൊല്ലിത്തന്ന മറ്റു ഔറാദുകളും നമ്മൾ ഇങ്ങനെ പതിവാക്കിയാൽ നമ്മൾ മരിക്കുന്ന സമയത്തും അത് തന്നെ ആവർത്തിച്ച് നമുക്ക് മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകും. അതിന്റെ ഭാഗമായിട്ടാണ് അൽഹംദുലില്ലാ നമ്മൾ ഇന്ന് ഇൻഷാ അല്ലാഹ് അല്പസമയത്തിനകം ഒരുമിച്ച് കൂടി ബഹുമാനപ്പെട്ട മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പതിവാക്കി തന്ന റാത്തീബുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് പിരിയാം. ഈ സമാരോപം അല്ലാഹു സുബ്ഹാനഹു സമാരംഭം ഇൻഷാ അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യം കൊണ്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് റാത്തീബിന് വേണ്ടി ഇൻഷാ അല്ലാഹ് നമുക്ക് റാത്തീബിന് വേണ്ടി റാത്തീബ് കൊട്ടികക്ക് പോവാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരായിരം അഭിവാദ്യങ്ങൾ അനസ് ഉസ്താദ് അവർക്ക്. ഇൻഷാ അല്ലാഹ് കുറേ ആളുകൾ ഈ സംരംഭത്തിന് വേണ്ടി പരിപാടിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. പല ഉദ്ദേശങ്ങളും പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ചിട്ട് പൈസ തന്നവരും സംഭാവന തന്നവരും ഒക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും അവിടെ ദുആ ചെയ്യും. എല്ലാ ആളുകളും അവരവരുടെ ഉദ്ദേശം മനസ്സിൽ കരുതിയിട്ട് ആ റാത്തീബിന് ഇരിക്കുക. പ്രത്യേകിച്ചും പറയാനുള്ളത് ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസ നാളെ വൈകുന്നേരം 4:30 മണിക്ക് അസർ നിസ്കരിച്ച ഉടനെ ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസ ആരംഭിക്കും. അതുകൊണ്ട് മദ്രസയിലേക്ക് പുതിയതായി ചേർക്കാനുള്ള കുട്ടികളും അതുപോലെ മദ്രസയിൽ LKG UKG 1ാം ക്ലാസ് 2ാം ക്ലാസ് 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ